പീഡനമേറ്റ് അപ്പമായി മാറിയോ നീ അണയുന്നു ഞങ്ങൾ അണയുന്നു നോമ്പാൽ ഞങ്ങൾ അണയും ക്രിസ്തീശ്വരൻ എല്ലാവർക്കും സ്നേഹവന്ദനം. കർത്താവിനാൽ ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ടവരെ, നോമ്പിൻ്റെ നന്മയുള്ള നാളുകളിലൂടെ നമ്മൾ കടന്നുപോവുകയാണ്. നോമ്പ് പ്രാർത്ഥനയുടെയും ജാഗരണത്തിൻ്റെയും സ്നേഹവായ്പിൻ്റെയും വലിയ പ്രത്യക്ഷതയെ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇന്ന് നമ്മൾ വിചിന്തനത്തിനായിട്ട് നമുക്ക് ലഭിച്ചിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 13:9-13 വാക്യങ്ങളാണ്. അതിൽ 9 വാക്യത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നു: അവർ നിങ്ങളെ ന്യായാധിപ സംഘങ്ങൾക്ക് ഏൽപ്പിച്ചു കൊടുക്കും, സിനഗോഗുകളിൽ വെച്ച് നിങ്ങളെ പ്രഹരിക്കും, ദേശാധിപതികളുടെയും രാജാക്കന്മാരുടെയും മുമ്പാകെ എനിക്ക് സാക്ഷ്യം നൽകാൻ നിങ്ങൾ നിൽക്കും. എന്നാൽ ആദ്യം എല്ലാ ജനതകളോടും സുവിശേഷം പ്രസംഗിക്കപ്പെടേണ്ടിയിരിക്കുന്നു. അവർ നിങ്ങളെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ കൊണ്ടുപോകുമ്പോൾ എന്തു പറയണമെന്ന് വിചാരിച്ച് ഉത്കണ്ഠാകുലരാകേണ്ട. ആ സമയത്ത് നിങ്ങൾക്ക് ലഭിക്കുന്നതെന്തോ അത് സംസാരിക്കുവിൻ. നിങ്ങളല്ല, പരിശുദ്ധാത്മാവായിരിക്കും സംസാരിക്കുക. പ്രിയപ്പെട്ടവരെ, ഈ നോമ്പിൻ്റെ കാലയളവ് ഒരു സുവിശേഷത്തിൻ്റെ വലിയ നന്മ നമ്മളിൽ കണ്ടെത്തുക എന്നുള്ളതാണ്. എൻ്റെയും നിങ്ങളുടെയും ഈ ജീവിതത്തിലെ പൂർണ്ണമായ ഒരു ഉത്തരവാദിത്വം എന്താണ്? ക്രിസ്തുവിനെ പ്രഘോഷിക്കുക, അവൻ്റെ സുവിശേഷം നമ്മെ കൊണ്ടാവുന്ന വിധത്തിൽ എല്ലാ മേഖലകളിലും എത്തിക്കുക. നമ്മുടെ ജീവിതത്തിന് മുന്നിൽ ഒത്തിരിയേറെ പ്രതിസന്ധികളുണ്ട് അല്ലേ? ഈ കാലഘട്ടത്തിൽ പ്രതിസന്ധികളുടെ നടുവേ, പീഡനങ്ങളുടെ നടുവേ മനുഷ്യൻ നിൽക്കുമ്പോഴും നമ്മുടെ കർത്താവ് നമ്മളോട് ആവശ്യപ്പെടുന്ന ഒരു കാര്യം, സുവിശേഷം ലോകമെങ്ങും പ്രഘോഷിക്കപ്പെടേണ്ടിയിരിക്കുന്നു. കർത്താവിൻ്റെ ഈ ആഗ്രഹം എന്നിലൂടെയും നിങ്ങളിലൂടെയുമാണ് പൂർത്തിയാകേണ്ടത്. ഈ നോമ്പുകാലമാണ് സുവിശേഷ പ്രഘോഷണത്തിൻ്റെ, സുവിശേഷം ജീവിതമാക്കുന്നതിൻ്റെ ഏറ്റവും നന്മയുള്ള കാലം. സ്വന്തമായി വചനമനുസരിച്ച് ജീവിക്കുകയും വചനത്തിലൂടെ ലഭിച്ച കൃപകൾ മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്തുകൊണ്ട് ക്രിസ്തുവിന് സാക്ഷ്യം നൽകുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കുന്നുണ്ടോ എന്നൊരു ചിന്ത ഈ നോമ്പുകാലങ്ങളിൽ നമ്മുടെ ജീവിതങ്ങളെ കൂടുതൽ ശക്തിപ്പെടുത്തണം. ഈ സുവിശേഷത്തിൻ്റെ ദൂത്, സുവിശേഷ ജീവിതത്തിലേക്കുള്ള നന്മ ഓരോ ദിനവും നമ്മൾ നമ്മുടെ ജീവിതങ്ങളിൽ പ്രകടമാക്കിക്കൊണ്ടിരിക്കണം. സുവിശേഷം ആര് സ്വീകരിക്കുന്നോ ഇല്ലയോ എന്നുള്ളതല്ല നമ്മുടെ വിഷയം. എല്ലാവരെയും ഈ നന്മയിലേക്ക് ക്ഷണിക്കുക, ഈ നന്മ ഉണ്ട് എന്ന് പറയുക, അതാണ് നമ്മുടെ ജീവിത ലക്ഷ്യം. ഇതെങ്ങനെയാണ് സാധിക്കുക? ഈ സാധ്യത നമ്മുടെ മുന്നിൽ ഏറ്റവും കൃത്യമായി തീരുന്നത് പരിശുദ്ധാത്മാവിന്റെ സഹായമാണ്. നിങ്ങൾ എന്ത് പറയണമെന്ന്, നിങ്ങൾ എന്തിനെപ്പറ്റി ജീവിതാവസ്ഥകളിൽ നിലകൊള്ളുന്നുവോ അത് പരിശുദ്ധാത്മാവാണ് നമ്മളെ സഹായിക്കുന്നത്. നോമ്പുകാലം പരിശുദ്ധാത്മാവിന്റെ കൃപ നമ്മളിലേക്ക് ഒഴുകുന്നതായി മാറണം. സുവിശേഷ നന്മയുടെ, നമ്മുടെ ജീവിതത്തിന്റെ മുഴുവൻ കൃപ ലഭിച്ചത് മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുക്കുവാൻ തക്ക വിധം ദൈവാത്മാവ് നമ്മളെ സഹായിക്കണം. അതിനു വേണ്ടുന്ന ഒരുക്കങ്ങൾ ഈ കാലഘട്ടത്തിൽ, ഒത്തിരിയേറെ തടസ്സങ്ങൾ നമ്മൾ നേരിടുന്ന ഈ സാഹചര്യങ്ങളിൽ ദൈവകൃപയിൽ ആശ്രയിച്ച് പരിശുദ്ധാത്മാ ബലത്താൽ നമുക്ക് നമ്മുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്താം. അതിന് കർത്താവായ ക്രിസ്തു നമ്മളെ സഹായിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധരുടെയും നാമത്തിൽ ആമേൻ.